നമസ്കാരം, ഉബൈദാണ്. ഞാനുള്ളത് ഷാർജ ബിർഡ്സ് ആൻഡ് അനിമൽ മാർക്കറ്റിലാണുള്ളത്. നമുക്ക് അവിടുത്തെ കാഴ്ചകൾ കാണാം. അതിന് മുന്നായിട്ട് നിങ്ങൾ എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക. ഓക്കെ, ഇവിടുത്തെ കാഴ്ചകൾ കാണാം. വരി.
تعالوا हो गया कितने में मिलेगा कुछ बनते हैं बोला भी है तुम्हारा व्हाट्सएप भी है अच्छा कभी आएगा उसका बोलो बताएगा हाँ हाँ हमारा पटवा है കിളികളുടെ കൂടും അതുപോലെ തീറ്റയൊക്കെ വേണമെന്നുണ്ടെങ്കിൽ ഇതിനായിട്ട് സ്പേസ് ഒരുപാടുണ്ട്. ഷോപ്പുകൾ ഇവിടെ നിന്നാണ്ട് കാണുന്ന എല്ലാ ഷോപ്പുകളും അതിൽ പെട്ടതാണ്. അക്സസറീസ് എല്ലാം ഇവിടെ കിട്ടുന്നുണ്ട്. കിളികൾക്ക് കൂട് അതുപോലെ അതിൻ്റെ മറ്റെല്ലാ കാര്യങ്ങളും ഭക്ഷണമാവട്ടെ മറ്റെല്ലാം ഇവിടെ കിട്ടുന്നുണ്ട്. വീഡിയോ ഇഷ്ടപ്പെട്ടു എന്ന് കരുതണം. അതുപോലെ തന്നെ ഷാർജ അനിമൽസിൽ വന്നു കഴിഞ്ഞാൽ ഇഷ്ടപ്പെട്ട എല്ലാം ഇവിടെ കിട്ടും. കിളികളുണ്ട്, കോഴികളുണ്ട്, താറാവുണ്ട്, കുഞ്ഞുങ്ങളുണ്ട്, മത്സ്യമുണ്ട്, പൂച്ചകൾ, ഡോഗ്സ് ഉണ്ട്, എല്ലാം ഉണ്ട്. നിങ്ങൾ ഷാർജ അനിമൽസിൽ വരിക, നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട പക്ഷികളെ കരസ്ഥമാക്കാം. ഓക്കെ, ഗുഡ് ബൈ.